ട്രാവൽവിത്ത്ധൗഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു യാത്രയെന്ന് പറയുന്നത് നമ്മൾ കൊല്ലത്തേക്ക് പോകുന്നു. കൊല്ലത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ 2-3 പരിപാടികളുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ വ്ളോഗാണ് ചെയ്യുന്നത്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇന്ന് നടക്കാൻ പോകുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ നമ്മൾ വണ്ടിയിലോട്ട് കയറാൻ പോകണം കേട്ടോ. ഹെൽമെറ്റിൻ്റെ വ്യൂ എങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല. അമ്മ പോട്ടെ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പെട്രോൾ പമ്പിൽ പോകണം, എണ്ണ അടിക്കണം. അവിടുന്ന് നേരെ പിന്നെ നമുക്ക് കൊല്ലം പോകണം. പേടിയാണ് കേട്ടോ. ഈ ഒരു വണ്ടിയിലാണ് കഴിഞ്ഞോട്ടെ ഞാൻ പോയി വീണത്. ഇപ്പം നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ്. ഇപ്പം ഹെൽമെറ്റ് ക്യാമറ മൗണ്ട് ചെയ്തേക്കുന്നത് എൻ്റെ അത്താണ് പോകുന്നത് കേട്ടോ. എത്താന്ന് പറഞ്ഞ വാപ്പാണത്. ചീനിയൊക്കെ പറിച്ചുകൊണ്ട് പോവാണ്. അപ്പം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെൽമെറ്റ് ഞാൻ മൗണ്ട് ചെയ്തേക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. കറക്റ്റ് വ്യൂ കിട്ടുമെന്ന് അറിയത്തില്ല. ഫസ്റ്റിലെയാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തേക്കുന്നത്. അപ്പം വ്യൂ എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനും വീഡിയോ എടുത്ത് നോക്കിയിട്ടില്ല. ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഓയിൽ മാർത്തോമയുടെ ഫ്രണ്ടിലുള്ള പെട്രോൾ പമ്പ് കേട്ടോ. പെട്രോൾ അടിക്കാൻ ബ്രോ 200 അങ്ങനെ പെട്രോൾ അടിക്കുകയാണല്ലോ. അങ്ങനെ നമ്മൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചിട്ട് ഇറങ്ങി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 5 മിനിറ്റ് നിന്ന് ക്യാമറ എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ ഒന്ന് നോക്കി. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. ഞാനൊന്ന് കുറച്ചും കൂടെ വൈഡ് ആക്കിയിട്ടുണ്ട് സംഭവം. എൻ്റെ ഫസ്റ്റ് ഒരു മോട്ടോർ വ്ളോഗിങ് ആണിത്. ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ. അവനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിങ്ങനെ പരാതി പറഞ്ഞു. ഞാൻ ഇതുവരെ ഗൾഫിൽ നിന്നിട്ട് പോയി കണ്ടിട്ടില്ല അവനെ. അപ്പം അവൻ ഒരു 2-3 ദിവസത്തിന് മുമ്പ് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഈ ക്യാമറ കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു, അവനെ ഒന്ന് കാണാനും ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ ഒന്ന് കാണണം. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലമുണ്ട്. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലം ചേർമാൻ പോകുന്നു. ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലമുണ്ട്. അവിടെ ഒന്ന് പോകണം. അവിടെ ഒന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യം പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഭയങ്കര ഒരു ഡ്രീമാണ് ഞാനിപ്പം സാധിക്കുന്നത്. ഈ ഒരു ദിവസം താണ്ട് ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തന്നെ എൻ്റെ ഡ്രീമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ ക്യാമറ തന്നെ മേടിക്കുന്നത് തന്നെ. അപ്പം അത് എനിക്ക് സംഭവം ഞാൻ എൻ്റെ ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. എനിക്കൊരു 2-3 മാസമായി കാണും. ആക്സിഡൻറ്റ് 2-3 അല്ല 3-4 മാസമായി കാണും. അങ്ങനെ ആക്സിഡൻറ്റ് പറ്റി എൻ്റെ ക്യാമറ നഷ്ടപ്പെട്ട്. അതായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ജീവൻ പകുതി പോയതുപോലായിരുന്നു എനിക്ക് എൻ്റെ ക്യാമറ പോയത്. കണ്ടില്ലയോ ഇരിപ്പ്. എൻ്റെ ക്യാമറ പോയി എൻ്റെ ജീവൻ പോയതുപോലായിരുന്നു. കാര്യം ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചാണ് ഇങ്ങനൊരു മോട്ടോർ വ്ളോഗ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ആ ദിവസം എൻ്റെ വേദന എന്ന് പറയുന്നത് ഒരു പറഞ്ഞാൽ പറ്റാത്തൊരു ഇതായിപ്പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ സാലറിയൊക്കെ എത്ര രൂപ മുടക്കിയാണ് CCTV ഹെൽപ്പറായിട്ട് നിന്നിട്ട് സാലറിയൊക്കെ എത്രയും ഓട്ടോക്കാരന്മാരൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ടല്ലേ ഇൻഡിക്കേറ്റർ പോലും ഇടാതെ. അങ്ങനെ സാലറി പറയുന്നതൊക്കെ ഇതാവും. സാലറി അങ്ങനെ എൻ്റെ ഹെൽപ്പറായിട്ട് നിന്നിട്ട് ഞാൻ മേടിച്ചതാണ് സാധനം. അങ്ങനെ മോട്ടോർ വ്ളോഗ് ചെയ്യാനുള്ളൊരു അറ്റം വരെ എത്തി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിനി മോട്ടോർ വ്ളോഗ് ചെയ്യും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടെ പോയൊരു ദിവസമാണ് അന്ന്. ഞാൻ എൻ്റെ മൈക്ക് അഡാപ്റ്ററും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലാത്ത കാരണം എനിക്ക് മോട്ടോർ വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഇവിടെ ഹെൽമെറ്റ് മാത്രം പിടിപ്പിച്ചിട്ട് മാത്രം പോയി, ഒന്നും സംസാരിക്കാതെ ഒന്നും ചെയ്യാതെയും. അത് ഇടയ്ക്കിടയ്ക്ക് ഓണാക്കിയൊക്കെ ഒന്ന് ചുമ്മാ എടുത്തു നോക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ
പിറ്റേ ദിവസം അങ്ങാണ്ട് എൻ്റെ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും വെയിറ്റ് ചെയ്തിരുന്ന് പോയതാണ്. അന്നാണ് എനിക്ക് ആക്സിഡൻറ്റ് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകുതി എൻ്റെ ജീവൻ പോകുന്ന ഒരു ഇടിയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് പൊട്ടി ഞാൻ കറക്റ്റ് പോയി ഇടിക്കുന്നത് ഒരു പോസ്റ്റിലാണ്. അവിടെ വെച്ച് ഇന്ന് ഞാൻ അങ്ങോട്ട് പോകാനായിട്ടുള്ള കാര്യം തന്നെ എനിക്ക് അവിടെ വെച്ച് തന്നെ തുടങ്ങണം എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ഈ ക്യാമറ പോയപ്പോൾ തന്നെ വണ്ടി ഇടിച്ച സമയത്ത് ഞാൻ അവിടെ തിരക്കി തന്നെ എൻ്റെ ക്യാമറ എന്തിയെന്ന്. എനിക്കപ്പം ഒന്നും കാണാൻ പറ്റുന്ന വെച്ചാൽ മൊത്തം പുകച്ചിലായിരുന്നു എൻ്റെ കണ്ണ് മൊത്തം. അങ്ങനെ ആ ഒരു ഇതിൽ നിന്നിട്ട് ഞാനിപ്പം എൻ്റെ ഏറ്റവും വിലപ്പെട്ടൊരു സാധനമാണ് ഈ ക്യാമറ. ഈ ഒരു സാധനമാണ് ഞാൻ ആദ്യം തപ്പിയത്. എൻ്റെ ക്യാമറ എന്തിയെന്നാണ് ചോദിച്ചത്. അത് കണ്ടപ്പോഴത്തേക്കിനും എൻ്റെ ജീവൻ പോയി. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എന്തായാലും ഇവിടെ വെച്ച് മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു ക്യാമറ, കാര്യം എൻ്റെ ക്യാഷ് ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവിടെ തന്നെ പോയി അവിടുത്തെ വീഡിയോ എടുത്ത് അവിടെ നിന്ന് തന്നെ തുടങ്ങാൻ വിചാരിച്ചത്. ഇന്നലെയാണ് എനിക്ക് ക്യാമറ വന്നത്. എൻ്റെ സ്വന്തം കൂട്ടുകാരനായ അബിൻ, അവനാണ് എനിക്ക് ഈ ക്യാമറ എൻ്റെ കൈകളിൽ എത്തിച്ചു തന്നത്. അവനും അവൻ്റെ വൈഫും ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ 4000 രൂപ ചിലവായിട്ടുള്ളൂ. ഇതിനൊരു വീഡിയോ ഞാൻ ചെയ്തു തരാം, അതായത് ചെയ്യുന്നുണ്ട്. ഗോപ്രോ ഉള്ള ആൾക്കാർക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണത്. കാര്യം അത് ഞാൻ അടുത്തൊരു വീഡിയോ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമുക്ക് ഇതാണ് ഈ ഒരു ഇതിലാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണണം. മറ്റേ എന്നെ ഹെൽപ്പ് ചെയ്തൊരു പുള്ളിയുണ്ട്. അതായത് ഞാൻ വണ്ടി ഇടിച്ച് കിടന്നപ്പം ഒരു ലോഡ് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു ലോഡ്, അതായത് ഒരു കല്ലുംതാഴം സിറ്റി തന്നെയാണ്. അപ്പം എന്തായാലും അത്യാവശ്യം നല്ല ആൾക്കാർ വരും. അങ്ങനെ ഇടിച്ചു കിടന്നപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. ഒരു ചേച്ചിയുടെ സൗണ്ട് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു ചേച്ചിയും ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാടാന്ന് പറഞ്ഞിട്ട് സ്വന്തം കാറിൽ എന്നെ ഹോസ്പിറ്റലിൽ എൻ്റെ സ്റ്റിച്ച് ഇടുന്ന സമയം വരെ എൻ്റെ കൂടെ വെയിറ്റ് ചെയ്ത് നിന്നൊരു പുള്ളിയുണ്ട്. ആ പുള്ളിയുടെ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞാൻ വേറൊരാളുടെ ഫോണായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതുകൊണ്ട് ആ പുള്ളി എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്തായാലും അവിടെ പോയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് നമ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ ഒന്ന് വിളിച്ചിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. ആ പുള്ളിയെ കാണാൻ പറ്റുമെന്നെങ്കിൽ ഒന്ന് കാണാൻ വേണം. ആ ഒരു ഇതിലാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്. മോട്ടോർ വ്ളോഗ് തന്നെയാണ്, പക്ഷേ എന്നാലും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരുപാട് നാൾ കൊണ്ട് ഈ ക്യാമറ ഇല്ലാത്ത വിഷമത്തിലായിരുന്നു ഞാൻ. മനസ്സും മുരടിച്ചും. ഇനി ഗോപ്രോ എന്ന് പറഞ്ഞത് എൻ്റെ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് എനിക്ക് ഇതിനോട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ എഴുകോൺ എത്താറായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫ്രണ്ടിലായിട്ട് ഒരു പൊങ്ങൻപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. പൊങ്ങൻപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടേ അവിടെ നിന്നല്ലേ, ഇതാണ്ട് ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്നതാണ് പൊങ്ങൻപാറ. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ആരും പോകാൻ നിൽക്കല്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബോർഡൊക്കെയാണ് അവിടെ വെച്ചേക്കുന്നത്. അവിടെ കാണാനായിട്ട് ഒന്നുമില്ലെന്ന് വെച്ചാൽ ഒന്നുമില്ല. ഞങ്ങളവിടെ പോയി ഒരു ദിവസം രാവിലെ. പൊങ്ങൻപാറ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ പോയിട്ട് ഒരു പാറയും അതിൻ്റെ മേളിൽ എന്തോ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ, സംഭവം വേറെ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളവിടെ പോയി നിന്നിട്ട് തിരിച്ചു വന്നു. പേരൊക്കെ കേട്ടപ്പോൾ വിചാരിച്ച് പൊങ്ങൻപാറ നല്ല ഹൈറ്റുള്ള പാറയൊക്കെയാണെന്ന് പറഞ്ഞ് പോയതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ക്യാമറ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാനത്. അതൊരു ക്യാമറ ഞാൻ എടുത്തിരുന്നു, DSLR ക്യാമറ എടുത്തിരുന്നു. പക്ഷേ അത്ര പെർഫെക്റ്റ് അല്ല സംഭവം. അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല, വീഡിയോ ഇട്ടില്ല. ഇപ്പം ഈ ഒരു റോഡിലൊന്നും അങ്ങനെ തിരക്കില്ല. പക്ഷേ ഈ ഓരോ സിറ്റികളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെയാണ് നല്ല തിരക്ക്. ഇപ്പം തന്നെ കണ്ടില്ലേ, ചന്തമുക്കിലൊക്കെ നല്ല തിരക്കുണ്ട്. മഴ പെയ്യാനും ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോക്ക് നടക്കത്തില്ല. കാര്യം എൻ്റെ ക്യാമറയുടെ ഇതൊന്നും സെറ്റാക്കിയിട്ടില്ല. അതായത് മൈക്കിലൊക്കെ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ പൂർണ്ണമായിട്ട് റെഡി ആക്കിയിട്ടില്ല. ഞാൻ തട്ടിക്കൂട്ടലാണ്. ക്യാമറ ഇന്നലെ കിട്ടി. ഞാൻ ഇന്ന് തന്നെ വണ്ടി ഇടിച്ച സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഒരു ആഗ്രഹമാണ് അവിടുന്ന് തന്നെ, പോയടത്തുനിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളത്. നമ്മളൊരു 60-നൊക്കെ താഴെയൊക്കെ പോയാൽ മതി, അതായിരിക്കും നല്ലത്. ഒരുപാട് ഇതിൽ പോയി കഴിഞ്ഞാൽ വണ്ടി ഡൂക്കല്ലേ, വണ്ടി ഇച്ചിരി പിടിച്ചു കഴിഞ്ഞാൽ കിട്ടാത്ത സംഭവമാണ്.
കിട്ടാത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഓടിക്കുന്നവന്മാർ ഓടിച്ച് തന്നെ കറക്റ്റ് പോലെ കിട്ടും. പക്ഷേ എനിക്കൊരു പേടി തട്ടിപ്പോയി. കാര്യം അമ്മാതിരി ഒരു ഇടിയാണ് ഇടിച്ചത്. ഈ വണ്ടിയിൽ തന്നെ ഈ ഷർട്ട്, ഈ പാൻറ്റ്, ഈ ഷൂവ്, ഈ സെയിം സാധനങ്ങൾ തന്നെ ഇട്ടിട്ട് ഞാനിത് വന്നേക്കുന്നത്. എൻ്റെ ഒരാഗ്രഹമാണ്. മരിച്ചു പോകേണ്ടൊരു ഇടിയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അത് എനിക്ക് തന്നെ ഞാൻ എങ്ങനെ ജീവിച്ചെന്നുള്ളതാണ്. പിന്നെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ട് വേണം വണ്ടി ഓടിക്കാൻ. കാര്യം അന്ന് ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇന്ന് ഞാൻ രക്ഷപ്പെടത്തില്ലായിരുന്നു. കാര്യം ഒരു പോസ്റ്റിൽ തല പോയി ഇടിച്ചു. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. ഇങ്ങനെ സംസാരിച്ചു പോകാൻ നല്ല രസമാണ്. നല്ല രസമാണ്. ഇപ്പം നമ്മൾ എഴുകോൺ ഒരു ഫോറസ്റ്റ് പോലെ, അതായത് ഈ ഒരു ഏരിയ വരുമ്പോൾ അത്യാവശ്യം കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ. നല്ല രസമാണ് ഈ ഒരു ഏരിയ വണ്ടി ഓടിക്കാൻ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഞാൻ ഒരു ദിവസം, അതായത് 2 വർഷങ്ങൾക്ക് ഗൾഫിലൊക്കെ പോകുന്നതിന് മുമ്പിട്ട് ഒരു NSS കോളേജിൽ പഠിക്കുന്ന 2 പിള്ളേർ ഇവിടുന്ന് റേസിങ് ചെയ്തിട്ട് ആക്സിഡൻ്റായി മരിച്ചുപോയി. അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് പ്രോപ്പറായിട്ടല്ല അവന്മാർ ചെയ്തേക്കുന്ന. ടാറിങ്ങൊക്കെ കുറച്ച് കുതിപ്പാണ് സംഭവം. അതിവിടെ വണ്ടി ഓടിച്ച് നോക്കുമ്പോഴത്തേക്കിനും മനസ്സിലാവും. കുറച്ച് കുതിപ്പാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ റേസിംഗ് ഒക്കെ ചെയ്ത് തന്നെ അറിയാമല്ലോ, പിടിച്ചാൽ കിട്ടത്തില്ല വണ്ടിയൊക്കെ. വണ്ടി ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോവാം. അതുകൊണ്ട് അത്യാവശ്യം പയ്യെ വണ്ടി ഓടിക്കുക, സേഫായിട്ട് വണ്ടി ഓടിക്കുക, ഹെൽമെറ്റ് ധരിക്കുക. ഇപ്പോൾ നമ്മൾ കറക്റ്റ് എഴുകോൺ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ജംഗ്ഷനിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്. മറ്റേ റോഡിലൊക്കെയാണ് ഒന്നും ഇല്ലാത്തത്. ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങി. എത്ര എന്ന് പറഞ്ഞാണ് എല്ലാവരും വീട്ടിൽ ഇരിക്കുന്നത്. എനിക്ക് തന്നെ പറ്റുന്നില്ല. ഞാൻ തന്നെ ലോക്ക്ഡൗണൊക്കെ ആയിട്ടും ചില്ലറ തറലൊക്കെ നടന്നൊക്കെ ആയാലും പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്നിട്ട് ഭയങ്കര ബോറാണ്. എനിക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കാനൊന്നും വലിയ ഇഷ്ടമില്ലാത്തൊരു ആളാണ് ഞാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രകൾ ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ. പൈസ ഇല്ല, പക്ഷേ യാത്രകൾ ചെയ്യണം. ആ ഒരു മൈൻഡിലാണ് ഞാൻ പോകുന്നത്. ഈ ഒരു ഏരിയ ചെക്കിങ് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ. ഇവിടെ എപ്പോഴും വെഹിക്കിളൊക്കെ വന്ന് കിടക്കുന്നതാണ്. പക്ഷെ ഇപ്പം ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വെഹിക്കിൾ കിടക്കുന്ന നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാം. അതുപോലെ തന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ നിന്നൊക്കെയാണ് വണ്ടി മേടിക്കാനുള്ളൊരു പരിപാടി. കാര്യം ഹെൽമെറ്റ് ഒരെണ്ണം ഞാൻ മേടിച്ചു. കാര്യം ഞാൻ ഇത് ഗൾഫിൽ നിന്ന് ഈ സംഭവം ഞാൻ മനസ്സിൽ കണ്ടതാണ്. ഒരു ഹെൽമെറ്റ് മേടിക്കണം. എന്നിട്ട് കൂട്ടുകാരന്മാരുടെ വണ്ടി തന്നെ വണ്ടി മേടിക്കാനുള്ളൊരു ആസ്തിയില്ല നമ്മുടെ കയ്യിൽ. എന്നാലും സ്പോർട്സ് ബൈക്കിനോടൊന്നും വലിയ താല്പര്യമില്ല. അത്യാവശ്യം ഒരു ബൈക്ക് വേണം എന്നുള്ളൊരാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാനൊരു ഹെൽമെറ്റ് മേടിച്ച് 1800 രൂപയായി. അപ്പം അവർ എനിക്ക് നല്ല രീതിയിൽ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ അവരുടെ വ്ളോഗൊക്കെ കടയുടെ വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഒന്ന് എടുക്കണം അതൊരു വീഡിയോ ചെയ്യണം. അങ്ങനെ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഹെൽമെറ്റ് മേടിക്കണമെന്ന്. അങ്ങനെ ഇന്നലെ ഞാൻ അതും സാധിച്ച്. എല്ലാം പടപടയെന്നായിരുന്നു. ക്യാമറ കൈ വന്നു, നേരെ ഹെൽമെറ്റ് മേടിച്ചു, ബാക്കി സാധനങ്ങളൊക്കെ. ഇന്നലെ രാത്രി 3 മണിക്കൊക്കെ ഉറങ്ങി ഞാൻ. എല്ലാവരും സെറ്റ് ചെയ്ത് ഭയങ്കര പരിപാടിയായിരുന്നു. എന്തായാലും എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. സ്വന്തം ഒരു ഭയങ്കര ബിഗ് ഡ്രീമാണ് ഈ ഒരു ഇപ്പം നടക്കുന്നത്. ഇതൊക്കെ ഞാൻ എൻ്റെ വർഷങ്ങൾ കൊണ്ട് ദുബായ് ജീവിതത്തിലെ സ്വപ്നങ്ങളായിരുന്നു. ഒരു മോട്ടോർ വ്ളോഗ്, ഒരു വണ്ടി ഓടിച്ച് സംസാരിച്ച് പോകണമെന്നുള്ളത്. ഇപ്പം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഈ വര കണ്ടില്ലേ, ഞാനിപ്പോൾ കാണിച്ച റോങ് ആണ്. ഈ ഒരു വൈറ്റ് വര കട്ടിക്ക് വരച്ചേക്കുന്നുണ്ടോ, അതായത് ഡോട്ട് അല്ല, അത് ആ വരയിൽ ഓവർടേക്ക് ചെയ്യരുതെന്നാണ്. അത് പലർക്കും അറിയത്തില്ലായിരിക്കാം, പലർക്കും അറിയാതിരിക്കാം. ആ ഒരു ഏരിയയിൽ ഓവർടേക്ക് ചെയ്യരുത്. ഞാനിപ്പോൾ ചെയ്തു, അത് റോങ് ആണ് ഞാൻ കാണിച്ചത്. ഞാൻ എന്തോ ഒരു ഇതിലെങ്ങനെ തന്നെ കണ്ടോ, ഈ ഡോട്ട് ഇവിടെയൊക്കെ ഓവർടേക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പണ്ടൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ ബൈക്കൊക്കെ ഓടിച്ചു പോകുന്ന ആൾക്കാർക്ക് ഹെൽമെറ്റ് ഒന്നും അങ്ങനെ കാണാൻ റെയറായിരുന്നു. ആരെങ്കിലുമൊക്കെ ഇടത്തുള്ളായിരുന്നു. പക്ഷെ കാലം മാറിയത് കൊണ്ട് ഹെൽമെറ്റാണ് ഇപ്പോൾ എല്ലാവരുടെ തലയിൽ. അത് നല്ല ഫൈനാണ് കിട്ടുന്നത്. എല്ലായിടത്തും ക്യാമറയാണ്. ചന്തമുക്കിൽ തന്നെ 3-4 ക്യാമറയുണ്ട്. ഞാൻ വന്ന സമയത്തൊക്കെ ഒരു ഫൈനൊക്കെ കിട്ടിയായിരുന്നു. അതിനുശേഷം പിന്നെ ഞാനും ഹെൽമെറ്റൊന്നും വയ്ക്കാതെ അങ്ങനെ ഇറങ്ങത്തില്ല. റോഡ് സൈഡിലൊക്കെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഈ ഒരു ഏരിയ കാണേണ്ടതാണ്.
ഈ ഒരു ഏരിയ കാണേണ്ടതാണ്, പക്ഷെ ആരെയും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ലോക്ക്ഡൗൺ കൊറോണയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. ഈ ഒരു സ്പീഡിൽ പോകുന്നത് നല്ലതാണ് കേട്ടോ. ഈ ഒരു 40-50 സ്പീഡിലൊക്കെ പോകുന്ന പ്രത്യേക ഒരു സുഖമാണ്. നല്ല കാറ്റും കൊണ്ട് പയ്യെ കാഴ്ചകളൊക്കെ കണ്ടുപോകും. മറ്റേ തീയും പുകയിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അതൊരു ഇടിയോട് കൂടി ഞാൻ മനസ്സിലാക്കി. ഞാൻ സ്പീഡിലൊന്നുമല്ലായിരുന്നു, ഞാൻ വെറുതെ നിന്നെയാണ്, അങ്ങനെ വണ്ടി ഇടിച്ചാണ്. വരാനുള്ളത് വഴി തങ്ങത്തില്ലല്ലോ, ജീവൻ തിരിച്ച് കിട്ടി. ഇപ്പം നമ്മളങ്ങനെ എവിടെയാണ്, കുണ്ടറ എത്താൻ പോകുന്നു. കുണ്ടറ ജംഗ്ഷൻ ആയിട്ടില്ല. ഇതാണ് കുണ്ടറ ജംഗ്ഷൻ, കണ്ടില്ലേ? അത്യാവശ്യം തിരക്കുണ്ട്, എന്നാൽ വലിയ ആൾക്കാരില്ല, എപ്പോഴത്തെ കണക്കിന് ആൾക്കാരില്ല. ടെക്നോ പാർക്ക് കുണ്ടറ 3 കിലോമീറ്റർ, കൊല്ലം ഇവിടുന്ന് 13 കിലോമീറ്ററാണ് കാണിക്കുന്നത്. നമുക്ക് അവനെ കരിക്കോടാണ് അവൻ്റെ സ്ഥലം. കരിക്കോടിന് ഇപ്പുറം കല്ലുമൂടോ, അങ്ങനെ കല്ലുമൂടോ എന്തോ ഒരെണ്ണം പറഞ്ഞു അതിൻ്റെ അടുത്ത്. ആ സ്ഥലത്താണ് അവൻ്റെ ഏരിയ. അവിടെ പോയിട്ട് അവനെ വിളിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് തരണം കേട്ടോ. അതായത് നിങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ലെവലിൽ എത്താൻ പറ്റും. ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെടാൻ തയ്യാറാണ്, ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുമുണ്ട്. പക്ഷെ ഒരു റേഞ്ചിൽ എത്തുന്നില്ല, അതാണ് കാര്യം. കുഴപ്പമില്ല, എല്ലാത്തിനും സമയമുണ്ട്. എനിക്ക് പിന്നെ പെട്ടെന്നൊന്നും കയറി സെറ്റ് ആവണമെന്നൊന്നുമില്ല. ഏതെങ്കിലും ഒരു സമയം നമ്മുടെ നല്ല കാലം വരും. കാര്യം വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് യാത്രകൾ ചെയ്യണം. അത് ഒരു സാധാരണക്കാരെ, ഒരു 24 വയസ്സുകാരൻ്റെ ഒരു കാഴ്ചപ്പാടുള്ള യാത്രകളല്ല ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന്. കാര്യം എല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റ് ചെയ്യാനും അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഇവർ വീഡിയോ കാണുന്നുണ്ട്, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ വായിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഉന്മേഷമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാമല്ലോ, എനിക്ക് കേരളത്തിൽ നിന്ന് ലണ്ടൻ വരെ ബൈക്ക് ഓടിച്ചു പോകണമെന്നാണ് എൻ്റെ ഭയങ്കര ഒരു ഡ്രീം. അപ്പം എൻ്റെ ആഗ്രഹത്തിൻ്റെ ഒരു വലിപ്പം കണ്ടില്ലേ, ഭയങ്കര ബിഗ് ഡ്രീമായിട്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പം എങ്ങനെയെങ്കിലും അതൊക്കെ ഒന്ന് സാധിച്ചെടുക്കണം. അതിന് വേറെ പൈസ വരുന്ന വഴിയൊന്നുമില്ല, കഷ്ടപ്പെടാം. ഇനിയിപ്പം ഒരു ജോലി മേടിക്കണം. ദുബൈയിൽ പോയിട്ടൊരു ജോലി മേടിച്ചിട്ട് നമ്മൾ പോവും, ട്രിപ്പ് പോവും, അതൊക്കെ പോവും. പക്ഷേ എന്നാലും വീഡിയോ കണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലല്ലേ ഞാൻ ഈ യാത്ര ചെയ്യുന്നതുകൊണ്ടൊരു ഇതുള്ളൂ. എന്നിൽ നിന്ന് ഒരുപാട് ആളുകൾ യാത്ര ചെയ്യാൻ ഇറങ്ങണം, എന്നിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും പഠിക്കണം. എനിക്കത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഓരോ വീഡിയോകളൊക്കെ എടുത്ത് എൻ്റെ ഡ്രീം നടക്കും. ഞാനും ഇതുപോലുള്ളൊരു പല ആളുകളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഇതിൽ ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരാളില്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാനിങ്ങനെ ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊച്ചുനാൾ മുതലേ എനിക്കിതിൻ്റെ ഒരു ടച്ചുണ്ട്. യാത്രകളോട് ഭയങ്കര ടച്ചുണ്ട്. ഞങ്ങളൊക്കെ പത്തി പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരന്മാരെ ഒത്ത് ട്രിപ്പ് പോയതാണ്, ഒരാളെ ഡ്രൈവറെ വെച്ചിട്ട്, വണ്ടി ഓടിക്കാൻ അറിയാതെ. പിന്നെ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്കാവും ഒറ്റയ്ക്ക് എവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ ആവും. എൻ്റെ നേപ്പാൾ ട്രിപ്പ് തന്നെ എന്തായിരുന്നു, ഞാൻ അന്നേരത്ത് കാലെടുത്ത് വെച്ചതേ ഉള്ളൂ ആ ട്രിപ്പിൻ്റെ ഒരു കാര്യത്തിന്. ഞാൻ സുഖമായിട്ട് എല്ലാം സെറ്റായി നല്ല രീതിയിൽ ഞാൻ യാത്ര അവസാനിപ്പിച്ചു വന്നു. കുറച്ചൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്കൊരു പാഠമായി. ഇനിയിപ്പോൾ അതുണ്ടാവില്ല. അങ്ങനെ നമ്മൾ അവനെ ഒന്ന് വിളിച്ച് നോക്കാം. നമുക്ക് വണ്ടി നിർത്തിയിട്ട് ഒരു തണലുള്ള സ്ഥലത്ത് നിർത്താം. സാധാരണ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ച് പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു എ റഹ്മാൻ്റെ മെലഡി സോങ്സോ പഴയ തമിഴ് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകത്തേ ഉള്ളായിരുന്നു. അപ്പം ഇതുണ്ടായാൽ നല്ലതാണ് കേട്ടോ. എനിക്ക് നല്ല സംസാരിക്കാനും പറ്റുന്നുണ്ട്. യാത്രകൾ കാണാം, കാഴ്ചകൾ കാണാം, നിങ്ങളെ കാണിച്ചു തരാം. അതാണ് എനിക്ക് വേണ്ടതും നിങ്ങൾക്ക് വേണ്ടതും അല്ലേ. അങ്ങനെ നമ്മുടെ ഒരു 1900 സംതിങ് 87 അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, എഴുത്താണി എന്ന് പറഞ്ഞിട്ടുള്ള. അല്ലാണ്ട് ഈ കാണുന്നതാണ്. നല്ല മട്ടനും പൊറോട്ടയും കിട്ടുന്നൊരു കടയാണ് ഈ ഒരു കട. കണ്ടില്ലേ ആ കട. അങ്ങനെ ഞാനിവിടെ ഒന്ന് കഴിച്ചായിരുന്നു. പക്ഷേ പഴയ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതെന്താണെന്ന് അറിയില്ല. അവിടുത്തെ നല്ല കേക്കുമാണ്, നല്ല തട്ട. ഇവിടെ തന്നെ നമ്മൾ നിർത്തിയിരിക്കുന്നു. അച്ഛാ എവിടാ? ഞാൻ നമ്മുടെ കേരളപുരം. നിന്നെ കാണാൻ വേണ്ടി വന്നേ. എടാ ആന്നടാ, നിന്നെ കാണാൻ വേണ്ടി വന്നേന്ന് ഞാൻ.
ഞാൻ കേരളപുരം കഴിഞ്ഞ്. എഴുത്താണില്ലയോ? എങ്ങോട്ട് പോവാ എന്നിട്ട്? എടാ പൊട്ട, നിന്നെ കാണാൻ വരുമോ അന്ന്? ഞാൻ വിളിക്കാം. നീ എവിടാ? ഞാൻ അവിടെ അടുത്തുണ്ട്. കൊട്ടിയോ വന്നോ? കൊട്ടിയം. നീ എവിടെ എപ്പോ വരും? നീ ഞാൻ എനിക്ക് ഇവിടുന്ന് ഇറങ്ങിയാ മതി. എന്നാ നീ ഒരു എവിടെ കരിക്കോട് വരുമോ? ഞാൻ അവിടെ, നീ ഇപ്പൊ കേരളത്തിലേക്കാണെങ്കിൽ അവിടെ ഇരിക്കുന്നതായിരിക്കും. ഞാൻ നേരെ അവിടെ വരാം. എന്നാ നീ കേരളം എടുത്തോ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. ശരി, ഓക്കെ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ മച്ചാനെ. ഓക്കെ. അങ്ങനെ ഞാനിപ്പം അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവൻ കൊട്ടിയത്താണുള്ളത്. അപ്പം കൊട്ടിയത്ത് നിന്ന് അവൻ ഇങ്ങോട്ട് വരും. അപ്പം വണ്ടി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നിൽക്കണം. മാസ്ക് ഇട്ടേക്കാം, അല്ലെങ്കിൽ പോലീസ് പിടിക്കും. അന്ന് ആക്സിഡൻ്റ് ആയ പുള്ളിയുടെ നമ്പർ ഞാനിപ്പോൾ അപ്പുനെ വിളിച്ചു ചോദിച്ചു. അവനാണെന്ന് മേടിച്ചു കേട്ടോ. അപ്പം അവൻ്റെ കയ്യിൽ മനീഷ് എന്നങ്ങാണ്ടാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഒരു നമ്പർ എനിക്ക് അയച്ചു തന്നില്ല. അതാണോ അറിയത്തില്ല. എന്തായാലും അവിടെ എത്തിയിട്ടൊന്ന് വിളിക്കാം. എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ യൂസ് ചെയ്തൊരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണിൽ ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ചു. ആ ഫോണുള്ളവരുടെ അടുത്ത് വിളിച്ച് ചോദിച്ചു. അതിൻ്റെ അകത്തുള്ള ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞ നമ്പർ വല്ലതും കിടപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അവനും നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, എന്തായാലും ഉണ്ടെങ്കിൽ ആ പുള്ളി ഒന്ന് വിളിക്കണം. ഓക്കെ, നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷംനാഥ് വിളിച്ചു. അപ്പം ആ നമ്പർ ആക്സിഡൻറ്റ് ബ്രോ എന്ന് പറഞ്ഞാൽ ഞാൻ സേവ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ആ നമ്പർ അവൻ ടെക്സ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു. എന്തായാലും അവിടെ എത്തിയിട്ട് വിളിക്കണം. കാരണം അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ നല്ല അത്തറിൻ്റെ മണം അടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു കടയുണ്ട്, നല്ല മണമുണ്ട്. നല്ല മണം വെച്ച് നല്ല. അങ്ങനെ എൻ്റെ മുത്തുമണി എത്തിയിട്ടുണ്ട്. എന്നെ വിളിച്ചിപ്പോൾ. അപ്പോൾ ഇവിടെ ഉണ്ടോ? കേരളവരുണ്ട്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. അങ്ങനെ ചെറുക്കൻ എത്തിയിട്ടുണ്ട്.